അല്ലാണ്ട്. അപ്പോൾ ഇത് നമ്മൾ പറിക്കാൻ പോവാണ്. കണ്ടിട്ട് അടിപൊളി, എന്തോ സൂപ്പറാണെന്നറിയാം. മരത്തിൽ നിന്ന് പറിച്ച് കഴിക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് 100ാമത്തെ വ്ളോഗാണ് കേട്ടോ. നമ്മളിങ്ങനെ സീരിയസ് ആയിട്ട് ഓരോന്ന് ചെയ്ത് വരുമ്പം ഇന്നത്തെ വ്ളോഗ് 100ാമത്തെ വ്ളോഗാണ്. സാധാരണ എപ്പിസോഡ് പോലല്ല, വ്ളോഗ് ഒരു സെപ്പറേറ്റ് ഒരു കാര്യമാണ്. എപ്പിസോഡ് പോലല്ല, നമ്മൾ എപ്പിസോഡ് പോലല്ല ചെയ്യുന്നത്, വ്ളോഗാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഇവിടെ അമേരിക്കയിൽ 1-2 മാസമൊക്കെ നമുക്ക് ആപ്പിൾ പിക്കിങ്, പീച്ച് പിക്കിങ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ ഡയറക്റ്റ് പോയി ഒരു ഫീസൊക്കെ ഉണ്ട്, ആ ഫീസൊക്കെ അടച്ച് അവർ ട്രേ ഒക്കെ തരും, ഒരു സൈസ് അനുസരിച്ച് അതിൻ്റെ ക്യാഷൊക്കെ. അപ്പം ആ ട്രേ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് പോയി ആ ട്രേ നിറച്ച് നമുക്ക് ആപ്പിൾ ആണെങ്കിലും പീച്ച് ആണെങ്കിലും റാസ്ബെറി ആണെങ്കിലും എന്തുവാണേലും, ചിലപ്പോൾ ഗ്രേപ്സ് കാണും. അതുകൊണ്ടോന്ന് ഈ പ്രാവശ്യം ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ഏതായാലും പോവാണ്. അഥവാ ഗ്രേപ്സിൻ്റെ ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്തൊരു സെപ്പറേറ്റ് ഒരു വ്ളോഗ് ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ ഇന്ന് ആപ്പിൾ പിക്കിങ്ങിനൊക്കെ പോവാണ്. അപ്പോൾ അവിടെ പോയി ആപ്പിളൊക്കെ നമുക്ക് തന്നെ പറിച്ചപ്പോൾ അവിടെ വെച്ച് കഴിക്കുകയും ചെയ്യാം. അവർ തരുന്ന ട്രേ നിറച്ച് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരികയും ചെയ്യാം. അപ്പം അങ്ങനത്തെ കാഴ്ചകളാണ് ഇന്നത്തെ കാഴ്ചകൾ കേട്ടോ. നല്ലൊരു വ്ളോഗായിരിക്കും. അപ്പം നിങ്ങളത് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം. പോകുന്നതിന് മുമ്പായി ഈ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ നേരെ ആ വീഡിയോയിലേക്ക് പോവാണ് കേട്ടോ. അപ്പം എന്താണ്, നമ്മൾ ഏകദേശം എത്താറായി കേട്ടോ. ഇതിനടുത്ത് നമ്മൾ ഈ അടുത്തെങ്ങാണ്ട് വന്നു, ഏകദേശം എത്താറായി. ഇവിടെ ഒരു സിഗ്നലുണ്ട്, അവിടെ നിന്ന് ലെഫ്റ്റ് പോകണമെന്നാ. അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് പോകണമെന്നാണ് ഗൂഗിൾ അമ്മച്ചി ഇപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ ഒരു സിഗ്നലുണ്ട്, ഈ സിഗ്നലിൽ നിന്ന് ലെഫ്റ്റ് പോകുമ്പോൾ ഇപ്പം റെഡ് ലൈറ്റായി. ലെഫ്റ്റ് പോകുമ്പോൾ അവിടെ ഒരു സംഭവം വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ ബോർഡ് കണ്ടില്ലേ, പിക്ക് യുവർ ഓൺ പീച്ചസ് എന്നും പറഞ്ഞുകൊണ്ട് ദാണ്ട് ഇവിടെ കണ്ടില്ലേ, ഇവിടെ. അപ്പോൾ നമ്മുടെ വണ്ടികൾ ഇഷ്ടംപോലെ കിടക്കുന്നുണ്ടോ. നമ്മൾ ഏകദേശം ഇവിടെ എത്തിയേ. ആൾക്കാരൊക്കെ ഇവിടെ ഒത്തിരി പേര് വരുന്നുണ്ടോ, ഒത്തിരി പേര് വന്ന് പാർക്ക് ചെയ്തിരുന്നു. വിൻഡി ഏക്കേഴ്സ് ഓർച്ചാർഡ് എന്നാണ് ഇതിൻ്റെ പേരെന്ന് തോന്നുന്നു. ഫ്രണ്ടിൽ ബോർഡ് കണ്ടില്ലേ. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് വേണം നമുക്ക് അകത്തോട്ട് പോകാൻ. എനിക്ക് അകത്ത് കോണൊക്കെ നിൽക്കുന്ന പോലെ തോന്നുന്നു, അറിയത്തില്ല കോണാണോ എന്ന്. അതുപോലെ ഇരിക്കുന്നു. ഇവിടെ പാർക്കിംഗ് ആണ് വലിയ ബുദ്ധിമുട്ട് കേട്ടോ. അപ്പം നമ്മൾ എത്തി. ഇനിയിപ്പം അങ്ങോട്ട് പോകാനുള്ളൊരു പുറപ്പാടാണ്. ഇപ്പോൾ പാർക്കിംഗ് ആണ് വലിയ ബുദ്ധിമുട്ട് കേട്ടോ. അതുകൊണ്ട് വണ്ടികളൊക്കെ ഇച്ചിരി ദൂരത്തെ കൊണ്ട് പാർക്ക് ചെയ്തേക്കാണ്. അങ്ങോട്ട് പോയി നോക്കാം. രണ്ട് ആൾക്കാർ വാങ്ങിച്ചുകൊണ്ട് ആ പെട്ടി കണ്ട, ആ പെട്ടിക്കകത്ത് വാങ്ങിച്ചുകൊണ്ട് ഇവിടെ ഒത്തിരി ഫ്രൂട്ട്സ് മാത്രമല്ല, വെജിറ്റബിൾസും എല്ലാം ഉണ്ട്. എന്തായാലും ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് പോകണം. ഇതുപോലെ ഒത്തിരി പേര് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. നമുക്കും എന്തോ കിട്ടുന്നു നോക്കാം. ഈ സൈഡ് നിൽക്കുന്നുണ്ട് ഈ റാസ്ബെറി എന്ന് പറയുന്ന ഒരു എന്തോ ബെറീസ്, അത് ഈ സൈഡ് നിൽക്കുന്നത്. ഇതിനകത്ത് ഒത്തിരി കിളികളാണെന്ന് തോന്നുന്നു, കിടന്ന് ഭയങ്കര അലപ്പാണ്ടോ. അതിനകത്തുണ്ട്. ഉണ്ട് ഓരോരുത്തർ വാങ്ങിച്ചുകൊണ്ട് പോകുന്നു, ഓരോരുത്തർ കുട്ടക്കണക്കിന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. അവർക്ക് ആവശ്യമുള്ളത് അവിടെ 2 കുതിരയൊക്കെ നിൽക്കുന്നു. ഇവിടെ ഇതുവഴി കയറി കഴിഞ്ഞാൽ $5 കൊടുക്കണം. ബെറി പിക്കിംഗ് ആണ് ഇതിനകത്ത്. ഞാനിപ്പോൾ പറഞ്ഞ ബെറീസ് പിക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ അതുവഴി അതിനകത്തോട്ട് കയറിയാൽ മതി. ഇവിടെ 2 കുതിരയാണ്, 2 കുതിര നിൽക്കുന്നുണ്ടല്ലേ. പക്ഷെ അപ്പുറത്തെ കുതിരയ്ക്ക് വാല് കാണാനില്ല. 2 വെള്ളക്കുതിര നിൽക്കുന്നു. 2 കുതിരയ്ക്കും 2 ഒരേ ടൈപ്പ് വാലാണ്. അത് അത്രേ ഉള്ളോ അത് വേറെ എന്തെങ്കിലും സംഭവിച്ചതാണോ എന്നും അറിയത്തില്ല. ഉണ്ട് ഇവിടെ എൻട്രൻസ് ഉണ്ട്. യോഗ സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടുമെന്ന് അവരെടുത്ത് വെച്ചേക്കുന്നു. ഇത് ആപ്പിളിൻ്റെ സെക്ഷനാണ്. ഇത് പക്ഷേ ഇവർ കയറ് കെട്ടിയേക്കുന്നത് ഇത് ഈ ഒരു സെക്ഷൻ ഇത്ര റെഡി ആയിട്ടില്ലെന്ന്. ആപ്പിൾ നിൽക്കുന്നുണ്ടല്ലേ, ഈ ഒരു സെക്ഷൻ റെഡി ആയിട്ടില്ലെന്നാണ് അവർ പറഞ്ഞത്. ഇങ്ങോട്ട് വേണമെങ്കിൽ തുറന്നു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആൾക്കാരൊക്കെ പറിച്ച താഴെ ഇട്ടേക്കുന്നു. അതുകൊണ്ട് എന്തോ ഒരു ആപ്പിള താഴെ കിടക്കുന്നു.
ഓരോ കടി കടിക്കും താഴെ ഇടും. അതുകൊണ്ട് എല്ലാം എൻ്റെ താഴെ കിടപ്പുണ്ട്. രണ്ട് ആപ്പിൾ കഴിക്കുന്നുണ്ട്. രണ്ട് ആപ്പിൾ കഴിക്കുന്നു. ചെറിയ ഒരു മരം, അത് നിറച്ച ആപ്പിള്. എന്താ രസം. പക്ഷേ ഇപ്പുറത്ത് നിൽക്കുന്നതൊന്നും ആയിട്ടില്ല കേട്ടോ, ഇതായി വരുന്നതേ ഉള്ളൂ. പക്ഷെ ഈ സൈഡ് നിൽക്കുന്നതൊക്കെ ഒരുവിധം വിളഞ്ഞു നിൽക്കുകയാണ്. അതാണ് അവർ ആ ഒരു സൈഡ് തുറന്നു കൊടുത്തേക്കുന്നത്. ഇപ്പം നമുക്കിതിനകത്ത് വേണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറിച്ച് കഴിക്കാം. ഇപ്പം നമ്മൾ ഏതാന്ന് ഇപ്പം നമുക്കിതിനകത്തൊന്ന് പറിച്ച് കഴിക്കണമെങ്കിൽ നമ്മൾ നോക്കുവാണ് ഏതാണ് അല്ലാണ്ട്. അപ്പോൾ ഇത് നമ്മൾ പറിക്കാൻ പോവാണ്. കണ്ടിട്ട് അടിപൊളി, എന്തോ സൂപ്പറാണെന്നറിയാം. മരത്തിൽ നിന്ന് പറിച്ച് കഴിക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റാണ്. എൻ്റെ ഇവിടെ നിൽക്കുന്ന എല്ലാ ആപ്പിളാണ്. ഇവിടെ എല്ലാം ആപ്പിളാണ്. ആക്ച്വലി ആപ്പിളിന് നല്ല ഫുള്ള് ഒരു ഇത് വരണമെങ്കിൽ എനിക്കൊന്ന് സെപ്റ്റംബറൊക്കെ ആകുന്ന സമയത്താണ് മൊത്തം വിളഞ്ഞ് കിട്ടുന്നത്. ആപ്പിളിൻ്റെ സമയം, ആപ്പിൾ പിക്കിങ് സമയം. അതായത് നമ്മളൊരു 4-5 ആപ്പിൾ പറിച്ചു. ഈ പെട്ടി നിറച്ച് നമുക്ക്, ഞാൻ ആ കാണിച്ച പെട്ടി നിറച്ച് നമുക്ക് ആപ്പിൾ പറിക്കാനൊക്കെ പറ്റും. ആപ്പിൾ മാത്രമല്ല, വേറെ കുറേ ഫ്രൂട്ട്സ് ഉണ്ട്, നമുക്ക് അതനുസരിച്ച് പറിക്കാൻ പറ്റും. ഇതെല്ലാം നിറച്ച് ഈ ആപ്പിൾ മാത്രം പറിച്ചു കഴിഞ്ഞാൽ അത് ശരിയല്ല. അപ്പോൾ നമുക്ക് വേറെ നോക്കാം, വേറെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. അതുകൊണ്ട് ഇവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ ഇവിടെ പീച്ച് ഇരിപ്പുണ്ട്. കണ്ടോ, വേണ്ട പീച്ച് നിൽക്കുന്നു. പീച്ച് ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഒന്ന് പീച്ച് പറിക്കുന്നുണ്ട്. പീച്ച് നല്ല ഒരെണ്ണം കിട്ടിയെങ്കിൽ ഇത് പറിക്കാമെന്ന് വിചാരിച്ചാൽ ഞാൻ ഈ കിടന്ന് തപ്പുന്നു. അകത്തോട്ട് കയറണമെങ്കിൽ ഇച്ചിരി പാടാ. നമ്മളിങ്ങനെ തപ്പി വന്നപ്പോഴാണ് കണ്ട് ഇത് കേടാ. ഇത് ഒരുവിധം കൊള്ളാമെന്ന് തോന്നുന്നു. പീച്ച് കണ്ട്, ഇതാണ് പീച്ച്. കൊള്ളാം, നല്ല മധുരം. വലിയ മധുരമല്ല, നല്ല അത്യാവശ്യം മധുരം. ഇങ്ങനെ ചുവന്നിരിക്കുന്നുണ്ടോ? ഞങ്ങളുടെ വിത്തോല്ലോ ആയിരിക്കും അറിയത്തില്ല. ഈ ഒരു സാധനം നമ്മുടെ നാട്ടിൽ ഇത് കാണുന്ന അല്പം ചുരുക്കമാണ്. അതാ കിട്ടിയാൽ തന്നെ ഭയങ്കര വിലയായിരിക്കും. നമ്മുടെ നാട്ടിലെ ബീച്ച് എന്ന് പറയുന്നത് ഈ ഗ്രീൻ ആപ്പിളിനാണ് നമ്മുടെ നാട്ടിൽ ബീച്ച് എന്ന് പറയുന്നത്. പക്ഷേ ഇതാണ് ഒറിജിനൽ ബീച്ച്. അയാലും കൊള്ളാം. അടുത്തെന്തോ ഉണ്ടോ നമുക്ക് നോക്കിയിട്ട് പോകാം. പിന്നെ അവിടുന്ന് കുറച്ച് ഇപ്പുറത്തോട്ട് വരുമ്പോൾ ഇവിടെ നക്ടറി എന്ന് പറയുന്നൊരു ഫ്രൂട്ടാണ്. ഈ നക്ടർ എന്ന് പറയുന്ന അമൃതം എന്നാണ് സാധാരണ എൻ്റെ അർത്ഥം. ഈ അമൃതിൻ്റെ മധുരമുള്ള ഒരു ഫ്രൂട്ടാണ് ഈ നക്ടറി എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ പറഞ്ഞുകൊണ്ട് പഴുത്ത് അതിനകത്ത് തേനീച്ച വന്നിരുന്നുകൊണ്ട് കണ്ട് തേനീച്ച വന്നിരുന്ന് കുടിക്കുന്നുണ്ട്. അത് ശരിക്കും അഴിക്കുക അവിടെ ഇഷ്ടം. ഈ ആപ്പിൾ പോലിരിക്കും കേട്ടോ ഇതിൻ്റെ. ഇതുണ്ടോ ഞാൻ നോക്കട്ടെ, ഞാൻ കാണിക്കാമേ. അതുകൊണ്ട് ഇപ്പുറത്തൊക്കെ നിപ്പുണ്ട്, അതുകൊണ്ട് ഇവിടെയൊക്കെ നിപ്പുണ്ട്, ഞാൻ കാണിക്കാം. നക്ടറിൻ ഇത് ആക്ച്വലി നമ്മൾ നേരത്തെ കണ്ട പീച്ചിൻ്റെ ഒരു വർഗ്ഗമാണിത്. കാണാൻ ആപ്പിൾ പോലെ ഇരുന്നാലും പീച്ചിൻ്റെ ഒരു വർഗ്ഗമാണ്. പക്ഷെ പീച്ചിൻ്റെ പുറത്ത് ഒരുമാതിരി എന്തുവാ പഞ്ഞി പോലെയൊക്കെ ഇരുന്നില്ലേ. പക്ഷേ ഇതിൻ്റെ പുറത്ത് അങ്ങനൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഒന്ന് നിപ്പുണ്ട്, നല്ലതാണോന്ന് അറിയത്തില്ല, കേടുണ്ട് ഇതിന്. ഇവിടെയൊക്കെ നിപ്പുണ്ട്. അതിൻ്റെ ഇവിടെ എല്ലാം നിൽക്കുന്നു. നക്ടറിൻ നക്ടറിൻ ഇവിടെ നമുക്ക് നേരെ നിൽക്കാനാ പാട്. ഒന്ന് കഴിച്ചു നോക്കാം.
നല്ല മധുരം. ഏകദേശം ഞാൻ കുറച്ചും പറിച്ച് കഴിച്ച ആ പീച്ചിൻ്റെ ഒരു ചെറിയൊരു ടേസ്റ്റാണ്. അതിനകത്തുള്ള പോലെ തന്നെ ആണ്. പീച്ചിൻ്റെ ചെറിയൊരു ടേസ്റ്റാണ് അത്. കൊള്ളാം, നന്നായിട്ടുണ്ട്. ഇന്നത്തെ പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കയറിയാൽ നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാം, പറിച്ച് കഴിക്കാം. അവർ തരുന്ന ആ ബാസ്ക്കറ്റിനകത്ത് നമുക്ക് പറിച്ചുകൊണ്ടും പോവാം. പക്ഷേ എക്സ്ട്രാ നമുക്ക് വേറെ നമ്മുടെ കൊണ്ടുവരുന്ന ബാഗിനകത്തൊന്നും പറിച്ച് നിറച്ചുകൊണ്ടൊന്നും പോകാനൊക്കത്തില്ല. അതിനൊരിക്കലും സമ്മതിക്കും തോന്നുന്നില്ല. അവർ തരുന്നൊരു ബാസ്ക്കറ്റ്, ഇപ്പോൾ വലിയ ബാസ്ക്കറ്റിനാണെങ്കിൽ അതിൻ്റെ പ്രത്യേക ചാർജാണ്, ചെറിയ ബാസ്ക്കറ്റാണെങ്കിൽ അതിൻ്റെ പ്രത്യേക ചാർജ്. അപ്പോൾ അതനുസരിച്ചൊക്കെ നമുക്ക് പറിക്കാനും കൊണ്ടുപോകാനൊക്കെ പറ്റത്തുള്ളൂ. അതിനും കൊള്ളാം. ഇന്ന് വേറെ വല്ലതും ഉണ്ടോയെന്ന് നമുക്ക് നോക്കിയിട്ട് പോവാം. ഈ സൈഡ് നിൽക്കുന്നതെല്ലാം ഞാനീ പറഞ്ഞ ഫ്രൂട്ടാണ്, നെക്ടർ എന്ന് പറഞ്ഞുകൊണ്ടുണ്ട്. ആക്ച്വലി ഇവിടെയൊക്കെ പൊട്ടറ്റോസാണ്, പക്ഷെ പൊട്ടറ്റോസൊന്നും ആയിട്ടില്ല ഇവിടെ. അത് കഴിഞ്ഞോന്നും അറിയത്തില്ല. അത്രയും ഭാഗം കളച്ചൊക്കെ ഇട്ടേക്കുന്നത്, എങ്ങനെയാണെന്ന് അറിയത്തില്ല. നമ്മളതിൻ്റെ വേറൊരു സൈഡാണ് ഇപ്പുറത്ത് വന്നത്. ഇവിടെയൊക്കെ ഇത് ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്. കണ്ടിട്ട് നെക്ടറിൻ കണ്ടിരിക്കുന്നത് ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്. കണ്ടിട്ട് ഒരു മനുഷ്യനകത്ത് കയറി എത്ര പറിച്ച് കഴിക്കും? അവർ തരുന്ന ബാസ്ക്കറ്റിനകത്ത് എത്ര നിറച്ച് പറിക്കും നമ്മൾ, കണ്ടില്ലേ? ഇതൊക്കെ കാണുമ്പോൾ തന്നെ അങ്ങ് കയറി പറിക്കാൻ, മൊത്തം പറിച്ച് കഴിക്കാനാണ് തോന്നുന്നത്. പക്ഷേ ആകെ അരച്ചാണ് വേറിനകത്ത് നമ്മൾ എത്ര പറിച്ച് കഴിക്കും? വേണ്ട നിൽക്കുന്ന കണ്ടില്ലേ? ഏതായാലും കൊള്ളാം. ഇവിടെ എല്ലാം നിൽക്കുന്നുണ്ട്. ഇതുവഴി ഇങ്ങനെ നടക്കുമ്പോൾ എങ്ങനെ ഇതൊക്കെ വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റും? എന്താ രസമല്ലേ? ആ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ അതിലോട്ട് വലിഞ്ഞ് കയറാനാണ് തോന്നുന്നത്. പക്ഷേ നിൽക്കുന്നുണ്ടല്ലേ? എന്തോ രസമായത്. നെക്ടറിൻ, അമൃതിൻ്റെ രുചിയുള്ള ഒരു ഫലം എന്നാണ് ഈ നെക്ടറിൻ്റെ അർത്ഥം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ അമൃതിൻ്റെ രുചി നമുക്കറിയാത്തതുകൊണ്ട് ഇത് തന്നെ ആയിരിക്കും അമൃതിനും രുചി എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതുകൊണ്ടല്ലേ ഇതിനകത്തൂടെ ഇങ്ങനെ നോക്കി നോക്കി നടക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു സന്തോഷം, എന്തോ ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ് ഇതൊക്കെ ഇങ്ങനെ കണ്ട് ഇതിനിടയിൽ കൂടെ നടക്കുന്നത്. പെട്ടെന്ന് കാണുമ്പോൾ ഒരു ആക്രാന്തം തോന്നിയാലും നമുക്ക് വേണമെങ്കിൽ 1, 2, 3 ഒക്കെ കഴിക്കാം മൊത്തത്തിൽ. അതിൽ കൂടുതൽ നമുക്ക് ഒറ്റയടിക്ക് ഇവിടെ ഒന്ന് കയറി ഒന്ന് കഴിക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ അവർ തരുന്ന പെട്ടിക്കകത്ത്, ഞാൻ നേരത്തെ പറഞ്ഞാൽ ആ പെട്ടിക്കകത്ത് പറിച്ചുകൊണ്ട് മാത്രമേ ഉള്ളൂ. ഉണ്ട് റെഡ് ഫ്രീ. ആക്ച്വലി ഇതിവിടെ ഒരു ആപ്പിൾ ഉണ്ട് കേട്ടോ, ഞാനത് കാണിക്കാം. ഇവിടെ ഏകദേശം എല്ലാം പറിച്ച് റെഡിയാക്കി വെച്ചേക്കും. ഇവിടെ വിളഞ്ഞായിട്ടൊന്നും കാണുന്നില്ല. അതുകൊണ്ട് ഇതാണ് കേട്ടോ റെഡ് ഫ്രീ എന്ന് പറയുന്ന ടൈപ്പ് ആപ്പിൾ. ഇതിനകത്തൊരു വെള്ളം കൊടുത്തേക്കുന്നുണ്ട്. ഈ കറുത്ത പൈപ്പ് കണ്ടോ? ഈ പൈപ്പിനകത്തു നിന്ന് ചെറിയൊരു ദ്വാരം കെട്ടിട്ട് കണ്ടല്ലോ, ഒരു ദ്വാരം കെട്ടി ഇതുവഴിയാണ് ഇതിൻ്റെ മൂട്ടിലോട്ട് വെള്ളം വീഴുന്നത്. അപ്പോൾ ഇത് ഒരു ടൈപ്പ് ആപ്പിളാണ്. പക്ഷെ അപ്പുറത്തൊരു ടൈപ്പ് നിപ്പുണ്ട്, അങ്ങോട്ട് കടത്തി വിടുന്നില്ല. ആൾക്കാരൊക്കെ പറിച്ച് ഈ പരിവാക്കി വെച്ചേക്കുക. ഉണ്ടെങ്കിൽ റെഡ് ഫ്രീ ആപ്പിൾ ഉണ്ടെങ്കിൽ റെഡ് ഫ്രീ ആപ്പിൾ. റെഡ് ഫ്രീ ആപ്പിൾ നല്ല മധുരം. എന്താ മധുരം എന്നറിയാമോ? അടിപൊളി. ഇവിടെ എല്ലാം നിപ്പുണ്ട് ആണല്ലേ. ഇതൊരു ടൈപ്പ് ആപ്പിളാണ്.
ചെറിയ ചെറിയ ഒരു രുചി വ്യത്യാസങ്ങളാണ് അതിന് വരുന്നത്. നമ്മൾ ഈ കുതിരയ്ക്കൊരു ആപ്പിൾ കൊടുക്കാമെന്ന് വിചാരിച്ച് സുന്ദരമായിട്ട് കഴിച്ചത്. അപ്പോൾ നമ്മൾ കണ്ട ഒരു പെട്ടി നിറച്ച് പറിച്ചിട്ടുണ്ട്. അതിനകത്ത് എല്ലാം വിളഞ്ഞാണെന്ന് ചോദിച്ചാൽ ആയിരിക്കാം, വിളഞ്ഞു നോക്കി നമ്മൾ പറിച്ചത്. എല്ലാം കടിച്ചു നോക്കി നമുക്ക് പറിക്കാനൊക്കത്തില്ല. അപ്പോൾ ഇത്ര നമ്മൾ പറിച്ചിട്ടുണ്ട്, ഒരു പെട്ടി നിറച്ചായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ എൻജോയ് ചെയ്ത് ഞാൻ വിശ്വസിക്കുന്നു. ഞാനും ഒത്തിരി എൻജോയ് ചെയ്തു പറിച്ച സമയത്ത്. നിങ്ങളെ കാണിക്കുന്നുള്ളതിലും വളരെ എൻജോയ്മെൻറ്റാണ് എനിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ കാണുന്നവരെല്ലാവരും സ്റ്റേ സേഫ്, ടേക്ക് കെയർ, ബൈ.